നമ്മളിങ്ങനെ കടൽപ്പാലത്ത് കൂടെ ഇങ്ങനെ ഒരുപാട് പേരൊക്കെ ഇവിടെ കാണാൻ വരുന്നുണ്ട്. കടൽപ്പാലം ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്. അപ്പൊ ഈ കടൽപ്പാലത്തിൽ ഇങ്ങനെ നമ്മൾ ഏറ്റവും അടുത്തത് എന്താ പറയാ, നമ്മൾ പറയാം തട്ടത്തിൻ പറയത്തെ പിന്നെ ലാസ്റ്റ് നിവിൻപോളിയൊക്കെ വന്ന് നിൽക്കുന്ന പോലത്തെ ഒരു സ്ഥലമില്ലേ, അതേപോലെ സ്ഥലത്ത് നമ്മൾ ഇത് വരുന്ന വഴിക്ക് നമ്മൾ കാണിച്ചു തരാം. പക്ഷെ ഇത് ചാലിയാണ്, അപ്പുറത്ത് ബേപ്പൂരാണ്. ഇവിടെ നക്കര കിടക്കണമെങ്കിൽ നമ്മൾ ജംഗാറിൽ നമ്മൾ പോകണം, അല്ലാതെ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. ജംഗാറിൽ പോകാനേ വഴിയുള്ളൂ. ഇവിടെ നിന്ന് നമ്മൾ ചില സമയത്ത് ആലോചിക്കാറുണ്ട്, ഇവിടെ നിന്ന് ഒരു പാലട്ട് കഴിഞ്ഞെങ്കിൽ അങ്ങോട്ട് അക്കരയ്ക്കും ഇക്കരയ്ക്കും പോകാൻ വേണ്ടി നല്ല രസമല്ലായിരുന്നു. ഇത് കണ്ടോ, ഇവിടത്തെ പോലെ തന്നെ അവിടെ ഒരുപാട് ആളുകൾ ഇത് കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അതേപോലെ ഇവിടൊക്കെ ഇതാ ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സമയം നോക്കി നമ്മൾ വന്നിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കാൻ പോകണം. ഇത് കണ്ടില്ലേ കടലിന്റെ അതിൽ കൂടെ ഒക്കെ എന്തൊരു ഭംഗിയാണ്. ഇങ്ങനെയാണ് കാണുന്നെങ്കിൽ അപ്പൊ നേരിട്ട് കാണുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. കണ്ട് തന്നെ ഇതിന്റെ ഭംഗി എന്താ പറയാ, കണ്ട് മനസ്സിലാക്കണം. അത്രയ്ക്ക് മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാക്കകൾ വരെ നീന്തി കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെച്ച് പറയുന്നു കാക്ക കുളിക്കുന്ന കാണാൻ പറ്റൂലെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പൊ ഇതവിടെ കുറെ ചേട്ടന്മാരൊക്കെ മീൻ പിടിക്കുന്നവരെ ഉണ്ട് കേട്ടോ. കുറേ ചേട്ടന്മാർ ഇതാ മീൻ പിടിക്കുന്നുണ്ട്. മീൻ കിട്ടുന്നുണ്ടോ, കിട്ടുന്നുണ്ടാവുമായിരിക്കും അല്ലേ. ഒരുപാട് ഒരുപാട് ഞാൻ ഇത്രയും നമ്മള് കടലിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ കളിക്കാറുണ്ട്. എന്താ നോക്ക്, എന്ത് ഭംഗിയോ കാണാൻ വേണ്ടിട്ട്. അയ്യോ, അവിടെ ഇതാ ഇറങ്ങിയിട്ട് ആ കരയിൽ നിന്നിട്ട് കടലിൽ കാല് മുക്കാട്ടോ. നമുക്ക് കടലിൽ എഴുതി കളിക്കുകയൊക്കെ ചെയ്യാം. ബീച്ച് അവിടെ ഉണ്ട്, അവിടെ നമുക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യാം. നമ്മള് കടൽപ്പാലത്താണ് ഫുള്ളത്, കടൽപ്പാലം പോലത്തെ സ്ഥലത്താണ്. ലക്ഷ്മിനാണെങ്കിൽ അവിടെ ഇറങ്ങാഞ്ഞിട്ടാണ് തിരക്ക്. എനിക്കാണെങ്കിൽ ഇത് കാണാഞ്ഞിട്ടാണ് തിരക്ക്. അയ്യോ, നമ്മളെന്തായാലും ഇത് എന്തായാലും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, ഇത് നല്ല സുഖമുള്ളൊരു പ്രത്യേക സുഖമുള്ളൊരു കടൽക്കാറ്റാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടലിലെ കാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മെഡിസിൻ കാറ്റാണ്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞോട്ടിനെ നല്ല ഒരു ഇതായിരിക്കും നമുക്ക് ആ മെഡിസിൻ കാറ്റ് തട്ടുന്നത്. ഈ ഒരു കടൽക്കാറ്റ് തട്ടുന്നത് നമുക്ക് കുഞ്ഞോട്ട് നല്ല ചിലപ്പം എന്താ പറയുക അവൻ്റെ ആവശ്യമുള്ളതായിരിക്കാം. അതുകൊണ്ട് എന്താ പറയുക, കുഞ്ഞോട്ട് കുറച്ചുകൂടെ ഡെവലപ്പ് ആവും തോന്നുന്നുണ്ട്. കുഞ്ഞോട്ടിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അവനിങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അവൻ സൂര്യനെ കത്തുവയ്ക്കുന്ന ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അടിപൊളിയായിട്ട് എന്തൊരു ഓ സൂര്യ രക്ഷയില്ല. ഇനി ഭംഗി പറയാൻ വേറൊരു നിവൃത്തിയില്ല. കാരണം ഇത് എങ്ങനെ പറഞ്ഞാണ് ഇത് തരേണ്ടതെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അത്രയ്ക്കും ഭംഗി, ഒരു രക്ഷയില്ലാത്ത ഭംഗി. ഞങ്ങള് ഇങ്ങോട്ട് മുമ്പേ വന്നിട്ടുണ്ടെങ്കിലും ഇതിന് മുമ്പേ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിന് വന്നത് നമ്മൾ നട്ടുച്ച സമയത്താണ് വന്നത്, പൊരിവേലെ സമയത്താണ് വന്നത്. പക്ഷെ ഇത്രയ്ക്കും ഭംഗിയായിട്ടുള്ള ഈ ഒരു സമയത്ത് ഞാൻ എന്റെ അച്ഛനും കൂടെ വന്നിരുന്നു ഒരു ദിവസം. പക്ഷെ അപ്പോഴൊന്നും കിട്ടാത്തൊരു നേരങ്ങളില് പൊതുവെ ഇങ്ങനെ കടലിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു രസമായിരിക്കുമല്ലോ കാണാൻ വേണ്ടിട്ട്. അപ്പൊ ആ ഒരു ഭംഗിയാണ് നമ്മളിപ്പോ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ലച്ചു എന്തോ പറയാനുണ്ടെന്ന് പറയുന്നത്. ലച്ചു, വ്യൂ അടിപൊളി, വേഗം പറ. അതെ അതെ, അതാണ് ലച്ചുവിന് പറയാനുള്ളത്. അതെ അതെ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിട്ട്. വലിയ വലിയ പാറക്കല്ലുകളും ഇവിടെ കുട്ടികളൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കുറച്ചും കൂടി മുമ്പിലേക്ക് പോവാം, എന്നിട്ട് ഈ ഭംഗി കുറച്ചും കൂടി ഒന്ന് ആസ്വദിക്കാം. അയ്യോ, അവിടെയും കുറെ ആളുകളുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നടന്ന് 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 പോവാം. നമുക്ക് സൂര്യനെ കാണാൻ. കുറേ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അങ്ങ് തറ്റം വരെ പോകണമെന്നാണ് ആഗ്രഹം, പക്ഷേ പോകാൻ പറ്റും തോന്നുന്നില്ല. അപ്പോഴേക്കും സൂര്യാസ്തമയം കഴിയും തോന്നുന്നു. അപ്പോൾ നമുക്ക് പകുതി വരെ എന്തായാലും പോയിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇനിയൊരു ദിവസം സമയമുള്ളപ്പോൾ വന്നിട്ട് നമുക്കിവിടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെ പോകാമല്ലേ. എന്ത് രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്.
കിച്ചുകൂടെ നടക്കുമായിരുന്നെങ്കിൽ ഇതിങ്ങനെ ആഗ്രഹിച്ചു പോവാ. കാരണം വെച്ചാൽ നടക്കുമെങ്കിൽ അവന്റെ കൈയും പിടിച്ച് നമുക്കിങ്ങനെ നടന്നു പോവായിരുന്നല്ലോ. എന്ത് ഭംഗിയായിരിക്കും, എന്ത് രസമായിരിക്കും, അങ്ങനെ ആഗ്രഹിക്കാണ്. ഓരോ സ്വപ്നം കാണുന്നതാണ്, സ്വപ്നം ദിവസവും കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് ഫലിക്കുന്നതാണ്, ആ സ്വപ്നം സാധിക്കുന്നതാണ് പറയുന്നത്. നമ്മൾ എല്ലാ ദിവസവും കാണുന്നു. എങ്ങോട്ടാ പോന്നേ? പോവാണോ? എങ്ങോട്ടാ പോന്നേ? അവിടെ തെന്നും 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 അങ്ങോട്ട് പോണ്ട. കക്ക വെറുക്കാൻ പോകണോ? വെച്ചു പോകുന്നില്ലേ കക്ക വെറുക്കാൻ? വെച്ചോ കക്ക വെറുക്കാൻ പോകുന്നില്ലേ? നീ അങ്ങോട്ട് പോണ്ട കേട്ടോ. അവിടെ തെര അടിച്ചിട്ടേ നനവുണ്ടാവും തെന്നുവേ. ആ തെന്നുവേ, നീ കുരുത്തക്കേടല്ലേ, പറഞ്ഞാൽ തീരെ കേൾക്കില്ലല്ലോ. അങ്ങോട്ട് ഇറങ്ങരുത് കേട്ടോ. ലച്ചു പോയിട്ടുവാ, ഇറങ്ങേ. ഇതാ ഒരു കുഞ്ഞിക്കാന്താരി ഇതാ പോകുന്നുണ്ട്, ഒരു കുഞ്ഞിക്കാന്താരി പോകുന്നുണ്ട്. ഇതാ കുഞ്ഞിക്കാന്താരി, ഒരു ഹായ് കൊടുക്ക്. ഹായ്. ഇതെങ്ങോട്ടാ പോന്നെ? എങ്ങോട്ട്? അങ്ങോട്ട് പോയിട്ട് എങ്ങോട്ടേക്കാ? അതിലേ ഇറങ്ങണ്ട കേട്ടോ, അതീവ ഡേഞ്ചറാണേ. ചൂട്ടി ഹായ്. ഹലോ കിച്ചൂട്ടാ. ഹായ് എടാ കിച്ചൂട്ടാ, എന്താ സ്റ്റൈൽ അല്ലേ? ഹാപ്പി അല്ലേ നീ? നീ ചുന്ദരക്കുട്ടപ്പന ഹാപ്പി അല്ലേ? അച്ഛന് കുട്ടന് ഹാപ്പി അല്ലേ? ഒന്ന് ചിരിച്ചു കാണിച്ചെല്ലാവർക്കും. ആയ് നമ്മള് പൊടിയല്ലേ, അല്ലെങ്കിൽ നമ്മള് പൊടിയല്ലേ അല്ലേ? അയ്യോ ഇതാ ലച്ചൂട്ടി ഉണ്ട്, അയ്യോ അമ്മയുണ്ട്. ഹലോ ഫ്രണ്ട്സ്. ഓക്കെ എനിക്കൊന്നും പറ്റുന്ന ഏറ്റവും കൂടുതൽ സന്തോഷമായത് കിച്ചുകുട്ടനാണ് കേട്ടോ. കിച്ചുകുട്ടൻ ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്നത് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ കുറേ നേരം ഇരുന്ന് ഏട്ടൻ്റെ പാട്ടൊക്കെ പാടിക്കൊടുത്തു, ലച്ചുമോളും എൻജോയ് ചെയ്തു. എന്തായാലും നല്ല അടിപൊളി ഒരു വൈബ് തന്നെയാണ് ഇവിടെ വന്നാൽ. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്, കാരണം വിളക്ക് എത്തിക്കാനുള്ള ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. ഇനി വീണ്ടും വേറൊരു ദിവസം വരുമ്പോൾ നമുക്ക് ഇവിടെ കുറേ നേരം ഇരുന്നിട്ട് കുറേ വീഡിയോസ്, മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ചേട്ടന്മാരൊക്കെ വീണ്ടും വീണ്ടും മീൻ പിടിക്കുന്നുണ്ട്. മീൻ കിട്ടുന്നുണ്ടാവുമായിരിക്കും അല്ലേ, എന്തോ നമുക്കറിയില്ല, മീൻ കിട്ടുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഇവിടെ ഉള്ള ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ മീൻ കിട്ടാറുണ്ട് എന്ന് പറഞ്ഞ ഇടയ്ക്കൊക്കെ. പിന്നെ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള ആളുകളൊക്കെ കുഞ്ഞു മക്കൾ വരെ ഇവിടെ ഉണ്ട് കേട്ടോ, കടൽക്കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അവരെയൊന്നും വീഡിയോയിൽ കാണിച്ചില്ല. അപ്പോൾ അവർ നമ്മൾ ഇറങ്ങി പോകാൻ നേരത്താണ് അവരെയൊക്കെ കണ്ടത്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഡെയിലി ഇവിടെ വന്നിരിക്കാറുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ. അപ്പൊ അതാ ദൂരെ കാണുന്നതാണ് ലൈറ്റ് ഹൗസ് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ലൈറ്റ് ഹൗസിൽ പോകാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ട് ആ സൂം ചെയ്യാം, സൂം ചെയ്ത് കാണിച്ചരാ. ദാണ്ടേ ആ കാണുന്നതാണ് ലൈറ്റ് ഹൗസ് കണ്ടോ. അടുത്തത് ഇവിടെ വരുമ്പോ, ഇവിടെ വരുമ്പോ കേട്ടോ. എപ്പോഴാ വരുമെന്ന് അറിയില്ല, വരുമ്പോ എന്തായാലും ലൈറ്റ് ഹൗസ് പോയിട്ട് നല്ല അടിപൊളി വീഡിയോ എല്ലാവർക്കും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇന്നിപ്പോ ടൈം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ചും കൂടി ഇവിടുത്തെ ഭാഗം കാണിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകുന്നതായിരിക്കും. ബാക്കി ഭാഗം കാണിച്ചു തരാം. ഓക്കെ.